സിങ്ക് ഹോൾ കാണാൻ പോവാ. മിസ്ഫർ കേവ് ആണോ? ഉമ്മൽഷബ്രം. യെസ്. ഞാൻ SUV എടുത്തിട്ടില്ല. ദോഹന്ന് 45 കിലോമീറ്റർ ഉള്ളു അങ്ങോട്ടേക്ക്. അവിടെ പോകാൻ SUV വേണ്ട, സെഡാൻ മതി. എന്നാ കേറ്. ഇവിടെ ഫെൻസ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. എൻട്രി ഫീസ് വല്ലതുണ്ടോ? ഫ്രീ ആണ്. ശരിക്കും ഖത്തറിൽ ഒരുപാട് സിങ്ക് ഹോൾസ് ഉണ്ടെങ്കിലും ഇതാണ് ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള ലാർജസ്റ്റ് സിങ്ക് ഹോൾ. ശരിക്കും സിങ്ക് ഹോൾ ഫോം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയാം നിനക്ക്? മറ്റേ മണ്ണ് താഴേക്ക് ഇടിയുന്ന എന്നിട്ട് കേവ് ഫോം ചെയ്തത്, അതായത് ലൈം സ്റ്റോൺ ജിപ്സം പോലുള്ളതല്ലേ, എന്നിട്ട് കേവ് ഫോം ചെയ്യുന്നതാണ്. ഇവിടെ ഉണ്ട്, ഇൻഫർമേഷൻസ് എല്ലാം ഇവിടെ ഉണ്ട്. മിസ്ഫർ കേവ്, ദഹൽ മിസ്ഫർ, അതാ ഇവിടെ അവൈലബിൾ ആണ് എല്ലാം. സൗത്ത് ഓഫ് റൗദത്ത് റാഷിദ്. അതെ, ഇത് 500,000 years പഴക്കമുണ്ടെന്ന് അറിയപ്പെടുന്നത്. പോയി നോക്കുള്ളില് കാണാം. ഇതിലിതേ താഴേക്ക് ഇറങ്ങാം നമുക്ക്. ഇതിന്റെ എൻട്രൻസിന്റെ വിഡ്ത്ത് കണ്ടോ? 40 feet ആണ് ഇതിന്റെ എൻട്രൻസ് വിഡ്ത്ത് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഡെപ്ത് എത്രയുണ്ട് ഇപ്പോ? 325 ആണ് ഡെപ്ത് എന്നാ പറയപ്പെടുന്നത്. 325 feet കേട്ടോ. ഇത് നല്ല ക്ലൈമറ്റ് ആട്ടോ ഇവിടെ വന്നപ്പോ. നല്ല ക്ലൈമറ്റ് ആണല്ലേ. ചൂട് സമയത്ത് നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റിയ ഒരു ഓപ്ഷൻ ഇവിടെ. എനിക്ക് തോന്നുന്നു ബിഗിനിങ് ഓഫ് സമ്മർ മന്ത്സ് ആണ് ഇവിടെ വരാൻ നല്ല പറ്റിയ സ്ഥലം എന്നാ തോന്നുന്നത്. അതെ, ഒത്തിരി ബേർഡ്സിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. കിളികൾ ഒരുപാട് കൂടി കൂട്ടുന്നതാ. ചെറുതായിട്ട് അതിൻ്റെ അകത്ത് വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു. ഇറങ്ങി പോകാനായിട്ട് സാധിക്കും അങ്ങോട്ടേക്ക്. നല്ല ഡെപ്ത് ഉണ്ട്. പക്ഷെ എന്നാലും നമുക്കൊന്ന് പോയി ഇവിടെ വന്ന് നോക്കാം. പക്ഷെ ഭയങ്കര കെയർഫുൾ ആയിരിക്കണേ. കുട്ടികൾ 12 വയസ്സുള്ള കുട്ടികൾക്ക് സൂപ്പർവിഷൻ ഇല്ലാണ്ട് ആക്സസ് ഇല്ലാത്ത ഇതിനകത്തേക്ക്. 12 വയസ്സ് താഴെയുള്ള 12 വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക്. അല്ല, കുട്ടികളെ കൊണ്ട് ഒക്കെ നമുക്ക് എന്തായാലും നല്ലൊരു റോക്ക് ഫോർമേഷനും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഇതാണ്. പക്ഷെ തണുപ്പില്ല ഇതിന്റെ അകത്ത്. അതൊരു ലേറ്റ് ഈവനിങ് ആവരുത്. ഒരുപാട് ലേറ്റ് ആയ വെളിച്ചം ഉണ്ടാവില്ല. ലൈറ്റ് ഉള്ള ഒരു ടൈമിൽ വേണം നമുക്ക്